നമസ്കാരം. കൂട്ടുകാരിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ മുട്ട ഫ്രൈ ചെയ്തെടുക്കുകയാണ്. അതിന് 3 മുട്ട നമ്മൾ വേവിച്ചിട്ട് തോടൊക്കെ കളഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഈ ഓരോ മുട്ട എടുത്തിട്ട് ഇങ്ങനെ വരിഞ്ഞ് കൊടുക്കണം. ഇതിലേക്ക് മസാല കയറാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യണത്. ഇങ്ങനെ വരിഞ്ഞ് കൊടുക്കുക. അപ്പോൾ നമ്മളെല്ലാ മുട്ട ഇതുപോലെ ഇങ്ങനെ വരിഞ്ഞെടുത്തിട്ടുണ്ട്. കണ്ടില്ലേ? അപ്പോൾ നമ്മൾ മുട്ട ഫ്രൈ എടുക്കാൻ വേണ്ടിയിട്ട് ഒരു മസാല റെഡിയാക്കി എടുക്കാം. അതിലേക്ക് നമ്മൾ ഒരു ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ എടുക്കുന്നുണ്ട്. 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കാം. ഇനി 1/2 ടേബിൾ സ്പൂൺ ഗരം മസാല ചേർത്ത് കൊടുക്കാം. നമ്മൾ ചേർത്ത് കൊടുക്കണ 1/2 ടേബിൾ സ്പൂൺ കുരുമുളകും ചതച്ചതാണ്. പിന്നെ ഇതുപോലെ തന്നെ 1/2 ടേബിൾ സ്പൂൺ വെളുത്തുള്ളി ഇഞ്ചി ചതച്ചത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ ഇതിലേക്ക് ഒരു 1/2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. വെള്ളം കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. നമ്മളെ മസാല റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഓരോ മുട്ട എടുത്തിട്ട് ഇങ്ങനെ മസാലയിൽ മുക്കി കൊടുക്കാം. നമ്മൾ പൊളിച്ചതിൻ്റെ ഉള്ളിലേക്കൊക്കെ ഇങ്ങനെ ആവണ വിധത്തിൽ റെഡിയാക്കി എടുക്കാം. ഇത് നമുക്ക് അരമണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ചതിന് ശേഷം ഇനി വറുത്തെടുക്കാം. അപ്പോൾ നമ്മൾ ഫ്രിഡ്ജിൽ നിന്ന് എടുത്തു കേട്ടോ. അരമണിക്കൂർ നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഓയിൽ ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ ഓരോന്നിങ്ങനെ വെച്ചെടുക്കുക. അപ്പോൾ ഇതിൻ്റെ ഒരു ഭാഗം ഫ്രൈ ആയി വരുമ്പോൾ നമുക്ക് മറ്റേ ഭാഗം ഒന്ന് മറച്ചിട്ട് കൊടുത്തിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. നമുക്ക് അടുത്ത ഭാഗം ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. അപ്പോൾ മുട്ട ഫ്രൈ ആയി വന്നിട്ടുണ്ട്. നമുക്ക് പ്ലേറ്റിലേക്ക് മാറ്റാം. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ പ്ലീസ്. അടുത്ത വീഡിയോ കാണുന്നവരെല്ലാവർക്കും നന്ദി.